ഏത് വീട്ടിലും പ്ലാസ്റ്റിക് ബക്കറ്റിന്റെ തുരുമ്പിച്ച പിടിയിൽ ഒരു പ്രേമ മഴവില്ലുണ്ട്. നന്ദനോ മീരയോ അറിയുന്നില്ല അതവിടെയുണ്ടെന്ന്, തെരയുന്നുമില്ല അതെവിടെയുണ്ടെന്ന്. കല്യാണം കഴിഞ്ഞ് എത്ര നാളായാൽ കാമുകർ പ്രേമം മറക്കും. കുട്ടിക്കാലം പോലെ ഇടയ്ക്കെങ്കിലും പ്രേമകാലം ഓർക്കും. ഈ പ്രേമം തെറ്റിപ്പോയി എന്നോർത്ത് നീറിത്തുടങ്ങും. തെറ്റുതിരുത്താൻ ചിലരെങ്കിലും പുതിയ പ്രേമം നടും, ചിലരെങ്കിലും പിരിയും. നീറാതെ പിരിയാതെ ചിലരെങ്കിലും പാട്ട് തുടരും. ഏതു വീട്ടിലുമുണ്ട് എന്നും പഴകുന്ന പുതുമ, എന്നും പുതുക്കേണ്ട പഴമ, എന്നും വിളിച്ചുണർത്തേണ്ട വിളക്കുകൾ, എന്നും ചൂടാക്കേണ്ട തണുപ്പുകൾ, എന്നും തണുപ്പിക്കേണ്ട ചൂടുകൾ, എന്നും നിറയ്ക്കേണ്ട പാത്രങ്ങൾ, എന്നും തിളക്കേണ്ട മുഷിവുകൾ, എന്നും കളയേണ്ട ചവറുകൾ, എന്നും അണിയേണ്ട നുണകൾ, എന്നും മൂടിപ്പിടിക്കേണ്ട വിലങ്ങുകൾ, എന്നും കെടുത്തേണ്ട തീയ്. വീടുകൾ കൊണ്ടുണ്ടാക്കിയ മനസ്സിൽ എപ്പോഴും കിലുങ്ങുന്നു മറന്ന താക്കോലുകൾ. താഴേക്ക് പറക്കുന്ന ഷവറിൽ, താമരയിലയിലെ മുനിത്തുള്ളിയിൽ, വെള്ളത്തിലെ ശമന വെളിച്ചങ്ങളിൽ വസിക്കുന്നുണ്ട് ഒരു മഴവില്ലിന്റെ ആത്മാവ്. മറന്നതിനെല്ലാം പുതുജന്മവും പുതുപാട്ടുമായി ഒരു പ്രണയഗന്ധർവൻ. വെപ്പിനും അലക്കിനും കുളിക്കും കാക്കത്തൊള്ളായിരം ചെറു ചെറു ഓട്ടങ്ങൾക്കുമിടയിലെ കാഴ്ച നഷ്ടത്തിൽ മീരയും നന്ദനും അത് കാണുന്നില്ലെങ്കിലും അറിയുന്നില്ലെങ്കിലും.